ഹലോ ഫ്രണ്ട്സ്, ജെ വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ വണ്ടിയുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഈ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൽ ഇത് വർക്കാവുന്നത് 4 മോഡിലായിട്ടാണ്. അതായത് ഫസ്റ്റിലെ ഡീഫോൾട്ട് മോഡ് എന്ന് പറയുന്നത് സ്റ്റോപ്പാണ്. അതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മോഡിൽ ഓഫായിരിക്കുന്ന മോഡിൽ ഈ സ്റ്റിയറിംഗ് ഒക്കെ ലോക്ക്ഡ് ആയിരിക്കും. ഈ സ്റ്റിയറിംഗ് ലോക്ക്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ഈ സ്റ്റിയറിംഗ് അൺലോക്ക് ആവും. കണ്ടോ, ഈ ഒരു സ്റ്റിയറിംഗ് അൺലോക്ക് ആയി. ഇപ്പോൾ അത് ACC മോഡ് എന്ന് പറഞ്ഞ ഒരു മോഡിലേക്ക് ആയി വണ്ടി. ഇപ്പോൾ ഇതിന് ലിമിറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സപ്ലൈസ് ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റംസ് വർക്ക് ചെയ്യിക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു ഇത് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ്സുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു മോഡിൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ആക്സസ് ഉണ്ടാവും. പക്ഷെ നമുക്ക് ഈ ഫാന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. കണ്ടോ, ഇപ്പോൾ ഫാനൊന്നും വർക്കാവില്ല, AC ഒന്നും ഓൺ ആവില്ല. ഇനി നെക്സ്റ്റ് ക്ലിക്ക് എന്ന് പറയുന്നത്, അപ്പോൾ ഈ ഒരു ACC മോഡിൽ ഇതിൻ്റെ ഒരു ആംബർ കളറായിരിക്കും ഇവിടെ വരുന്ന. ആ ഒരു സ്വിച്ചിൻ്റെ കളർ കണ്ടില്ലേ, ഒരു ആംബർ കളറായിരിക്കും ഇതിന് വരിക. ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഓൺ സ്റ്റേജാണ്. അതായത് തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഓൺ സ്റ്റേജാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഇലക്ട്രിക്കൽ ഇതും സിസ്റ്റംസും ഫങ്ഷനിങ് ആയി. അതായത് നമുക്ക് ഇപ്പോൾ ഫാൻസ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ സിസ്റ്റംസും നമുക്ക് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്ത മോഡാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ള മോഡ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഓണായി കിടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇലക്ട്രിക് എല്ലാ സിസ്റ്റംസും ഓണാണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് 10 സെക്കൻഡ്സിൽ കൂടുതൽ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയാണെങ്കിൽ അതിലെന്തോ ഇഷ്യൂ ഉണ്ടെന്നാണ് അർത്ഥം. നിങ്ങൾ എത്രയും വേഗം സർവീസ് സെൻറ്റർ കോൺടാക്ട് ചെയ്യേണ്ടതാണ് എന്നാണ് അവരുടെ മാനുവൽ പറയുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ക്ലച്ച് കണ്ടില്ലേ, ഈ ക്ലച്ച് ഫുള്ളായിട്ട് പ്രസ് ചെയ്യുക. ക്ലച്ച് ഫുള്ളായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് പ്രസ് ചെയ്യുക. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഓക്കെ, ഇതാണ് ഇതിൻ്റെ 4 മോഡുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ജസ്റ്റ് ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ വണ്ടി സ്റ്റോപ്പായി. നമുക്കിങ്ങനെ ഓരോ മോഡും ഓൺ ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ പകരം നമുക്ക് ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്തതിന് ശേഷം ഒറ്റയടിക്ക് നമ്മൾ ഇത് പ്രസ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഇങ്ങനെ ഒറ്റയടിക്കും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബട്ടണിൽ ഇത്ര മോഡുകൾ ഉണ്ടെന്ന് പറയാനായിട്ടാണ് ആദ്യമേ അത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഈ ഒരു റിമോട്ട് കീ നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്. ഈ വണ്ടി സ്റ്റാർട്ട് ആവണമെങ്കിൽ ഈ ഒരു കീ നമ്മുടെ വണ്ടിയുടെ അകത്ത് എപ്പോഴും വേണം. അത് ഈവൻ ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഡെഡ് ആണെങ്കിൽ കൂടി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു കീ ഹോൾഡറിൽ ആവശ്യമുണ്ട്. ഈ സ്മാർട്ട് കീ ഇല്ലാതെ നമുക്ക് വണ്ടി ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഞാൻ ഈ സ്മാർട്ട് കീയുടെ ബാറ്ററി ഡെഡ് ആവുന്ന കേസിൽ എങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് ഒന്ന് കാണുക. അപ്പോൾ ആ കേസിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഈ ഒരു ബട്ടൺ ഇമീഡിയറ്റ്ലി 2 പ്രാവശ്യം പ്രസ് ചെയ്യണം. ഇപ്പം ഞാൻ കാണിച്ച മാതിരിയല്ല, ഇമീഡിയറ്റ്ലി 2 പ്രാവശ്യം പ്രസ് ചെയ്താലാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ആവത്തുള്ളൂ, ബാറ്ററി ഡെഡ് ആവുന്ന കേസിൽ. നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ യാതൊരു കാരണവശാലും
ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ വണ്ടി എൻജിൻ ഓഫായി പോകും. എൻജിൻ സിംഗിൾ പ്രസ്സിൽ ഓഫ് ആവുന്നത് വണ്ടി 10 കിലോമീറ്റർ താഴെയാണെങ്കിൽ വണ്ടി എൻജിൻ ഓഫ് ആവും. അത് അല്ലാത്ത കേസിൽ ഹൈവേയിലൊക്കെ ഇപ്പം നല്ല സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ സിംഗിൾ പ്രസ് അറിയാതെ കയ്യൊന്നും കൊണ്ടാലൊന്നും വണ്ടി ഓഫ് ആവത്തില്ല. മനസ്സിലായില്ലേ? വണ്ടി ഒരു സിംഗിൾ പ്രസ്സിലൊന്നും വണ്ടി ഓഫ് ആവത്തില്ല. ബട്ട് നമ്മൾ ഒരു ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 3 സെക്കൻഡിൽ കൂടുതൽ ഈ ബട്ടൺ നമ്മൾ വണ്ടി നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അങ്ങനെ ഓഫായി കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഈ മോഡേൺ കാറുകളിലൊക്കെ മിക്കവാറും എല്ലാ സെക്യൂരിറ്റി സിസ്റ്റംസും വർക്കാവുന്നത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പവർ സ്റ്റിയറിങ്ങോ അല്ലെങ്കിൽ ഈ ബ്രേക്കോ ഇതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ആവുകയും ഒരു ആക്സിഡൻറ്റിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി ഓഫ് ചെയ്യാൻ ശ്രമിക്കരുത്. ചില ആൾക്കാർ ഇപ്പോൾ ഒരു നല്ലൊരു ഇറക്കം കാണും, നമുക്ക് ന്യൂട്രലാക്കി കുറച്ച് പെട്രോൾ സേവ് ചെയ്തേക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്. അത് മണ്ടത്തരമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയൊരു അപകടത്തിലേക്ക് അത് കൊണ്ടുചെന്നെത്തിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ആൾട്രോസിൻ്റെ ഏതെങ്കിലും ഒരു ഫീച്ചറിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അത് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.